പത്രത്തിനോട് പക്ഷെ ഇറങ്ങി പടമല്ലേ, നിങ്ങൾ കണ്ടില്ലേ? പണം കൊള്ളാം, കൊള്ളാതിന് റിവ്യൂറിന്റെ കാര്യം എന്താ പടം? ആ ടിവിയിലും കണ്ടിട്ടുണ്ട്, തിയേറ്ററിലും ഒന്നും കണ്ടിട്ടുണ്ട്. പാലേരി മാണിക്യം വന്നപ്പോൾ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് ഓഫ് ബീറ്റ് പടമല്ലേ ബ്രോ? അത് ഓഫ് ബീറ്റ്, അതിന് പുതിയ ഓഫ് ബീറ്റ് പടം ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇത് തന്നെയാണ് പാലേരി മാണിക്യത്തിനും സംഭവിച്ചത്. ഈ റീറിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും പറയും യൂട്യൂബിലുള്ള പടം കണ്ട പടം എന്തുകൊണ്ട് തിയേറ്ററിൽ വരുന്നത്, കാരണം തിയേറ്റർ അതൊരു വേറൊരു വേൾഡ് ആണ്. ഒന്നും പറയില്ല, പഴഞ്ഞ വീരൊന്നുമില്ല, ഇപ്പൊ ഇറങ്ങി ഇടങ്ങിയിരിക്കണം പടം, നല്ല രീതിക്ക് ഓടും. പത്രത്തിനോട് പക്ഷെ ഇറങ്ങി പടമല്ലേ, നിങ്ങൾ കണ്ടില്ലേ? പടം കൊള്ളാം, കൊള്ളാതിന് റിവ്യൂറിന്റെ കാര്യം എന്താ പടം? പടം കൊള്ളാം, പടം കാണാൻ നമ്മൾ ആ 4K ഒന്നും കാണാൻ വേണ്ടി അത്രേ ഉള്ളൂ. പടം ഗംഭീരമായിട്ടുണ്ട്, നല്ല പടം, നല്ല പടം, കൊള്ളാം, നല്ലതാണ്, കുഴപ്പമില്ല. ആഗ്രഹിച്ചതാ കാണാൻ, 4K കാണാൻ രക്ഷയില്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്. കൊള്ളാട്ടോ, കൊള്ളാം, നല്ല പടം, വളരെ നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഏട്ടാ, ഒരു രക്ഷയില്ല. അന്യായ സ്ക്രീൻ പ്രസൻസ്, ഒരു പുതിയ പടം കണ്ടൊരു ഫീലായിരുന്നു. അതുപോലെ മനുച്ചേട്ടൻ എടുത്തു പറയേണ്ട കാര്യമാണ്, ഞാൻ ഫസ്റ്റ് ടൈം ആണ് മനുച്ചേട്ടൻ സ്ക്രീനിൽ കാണുന്നത്. അടിപൊളിയായിരുന്നു, വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മ്യൂസിക് ആയിരുന്നു, BGM ആയിരുന്നു, പിന്നെ 4K അറ്റ്മോസ് സൂപ്പർ ആയിരുന്നു, കിടിലായിരുന്നു. വലിയ തിയേറ്ററിൽ കാണാൻ പറ്റി, അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ റീറിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും പറയും യൂട്യൂബിലുള്ള പടം കണ്ട പടം എന്തുകൊണ്ട് തിയേറ്ററിൽ വരുന്നത്, കാരണം തിയേറ്റർ അതൊരു വേറൊരു വേൾഡ് ആണ്. അവിടെ ഇതുപോലെ പടങ്ങൾ ഇറങ്ങുമ്പോൾ ഇനി ഇതുപോലുള്ള ഇനിയും മമ്മൂക്കയുടെ ലാലുണ്ടെങ്കിൽ ഇതുപോലെ പടങ്ങൾ ഇനി റിലീസ് ചെയ്യും, ഇനി ഞങ്ങൾ ഫാൻസായി പോകും, അതിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നു. എന്തായാലും സന്തോഷം, എല്ലാം കൊള്ളാം, വീണ്ടും കാണാൻ പറ്റിയത്. ഇനി ആദ്യം കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു, അന്ന് 2 വയസ്സ് എന്തായിരുന്നു. കൊള്ളാം, അടിപൊളി, അടിപൊളി, നല്ല കൊള്ളായിരുന്നു, നല്ല റീമാസ്റ്റർ കൊള്ളായിരുന്നു, ഡോൾബി കൊള്ളായിരുന്നു. ഇപ്പം മാറ്റമുണ്ട്, പണ്ടത്തെക്കാട്ട് നല്ല മാറ്റമുണ്ടായിരുന്നു, ക്വാളിറ്റിയൊക്കെ പക്ക. പിന്നെ മമ്മൂക്ക് ഓഫ്കോഴ്സ് കൊള്ളാം, സ്ക്രീൻ പ്രശ്നമൊക്കെ നല്ല അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, നൈസായിരുന്നു, വളരെ വളരെ മികച്ച ഒരു അനുഭവമാണ് ഉണ്ടായത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്, കൊള്ളാം ചേട്ടാ, നല്ല നല്ല ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നല്ലതായിരുന്നു. നേരത്തെ ഉള്ളതും കണ്ടിട്ടുണ്ട്, ഇപ്പോഴുള്ളതും കണ്ടു, പക്ഷെ അതേക്കാളൊക്കെ നല്ല ക്ലാരിറ്റി ഇതിനകത്തുണ്ട്. ആ ടിവിയിലും കണ്ടിട്ടുണ്ട്, തിയേറ്ററിലും ഒന്നും കണ്ടിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല റീമാസ്റ്റർ ആണ്, പിക്ചർ ആൻഡ് ഓഡിയോ നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. സോ നന്നായിട്ട് ചെയ്ത മൂവീസ് ഇങ്ങനെ റീ റിലീസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി വർത്ത് ആൻ എക്സ്പീരിയൻസ് ആണ്. പിന്നെ അത് ഐക്കോണിക് പടമാണ്, നമ്മൾ പണ്ട് തൊട്ടേ എൻജോയ് ചെയ്യുന്നതാണ്. സോ ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യാണ് എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ചേട്ടാ അടിപൊളി സിനിമയായിരുന്നു ചേട്ടാ, ഒന്നും പറയില്ലായിരുന്നു. നമുക്ക് പെർഫോമൻസ്, പിന്നെ കലാഭവമണി ചേട്ടൻ, എന്നെ പുറകീസൊക്കെ നമ്മൾ മരിച്ചുപോയല്ലേ, അവരെയൊക്കെ നമുക്ക് ഈ പടത്തിലൂടെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവരെ ആ സെലിബ്രേഷൻ തന്നെ ഈ പടത്തിൻ്റെ വിജയം, ഒന്നും പറയില്ല, പഴഞ്ഞ വീരൊന്നുമില്ല, ഇപ്പം ഇറക്കി കിടക്കിയിരിക്കണം പടം, നല്ല രീതിക്ക് ഓടും, അടിപൊളി. പക്ഷെ മമ്മൂട്ടി വർണ്ണ കിട്ടി കേട്ടോ, ഒന്ന് കാണണം, നല്ലായിരുന്നു. ആ പടം കൊള്ളാം, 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 നല്ല പടം, നല്ല പടം, എല്ലാവരും പോയി കാണാൻ, തിയേറ്ററിൽ പോയി കാണാൻ, നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല പടം, കൊള്ളാം ബ്രോ, വലിയേട്ടനല്ലേ. ആ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല, ഞാൻ സ്ക്രീൻ ടിവിയിലെ കണ്ടിട്ടുള്ളൂ. ആ സാധനം വലിയ സ്ക്രീനിൽ വരുമ്പോൾ ടൈറ്റിലിൽ നിന്ന് തുടങ്ങും ഗൂസ് ബംസ്. ആസ് എ മമ്മൂട്ടി ഫാൻ, ടൈറ്റിലിൽ നിന്ന് തുടങ്ങും ഗൂസ് ബംസ്. മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് എഴുതി കാണിച്ച് ആ ടൈറ്റിൽ വരുന്നപ്പോൾ തുടങ്ങും. പുതിയ BGM ഒക്കെയാണ്, പുതിയ ടൈപ്പ് BGM ഒക്കെ 4K അത് അത് കിട്ടും, നല്ല ഹൈ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ സ്ക്രീനിൽ കണ്ടതിനേക്കാളും വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഞാൻ എല്ലാം സീൻ ബൈ സീൻ എൻജോയ് ചെയ്ത് തന്നെയാണ് കണ്ടത്. തിയേറ്ററിനകത്ത് എല്ലാവരും ഭയങ്കര ക്ലാപ്പും ബഹളവും ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും ഒന്നുകൂടെ കണ്ടതും എല്ലാവരും കൂടെ ഉള്ള ഒരു സീൻ തന്നെയുണ്ട്, അതിനകത്ത് എല്ലാവരും കൂടെ ഉള്ളൊരു സീൻ, അതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ കലാഭവൻ മണിച്ചേട്ടൻ്റെയും അതൊക്കെ ഭയങ്കര നല്ല സംഭവമായിരുന്നു. പാലേരി മാണിക്യം വന്നപ്പോൾ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് ഓഫ് ബീറ്റ് പടമല്ലേ ബ്രോ? അത് ഓഫ് ബീറ്റ്, അതിനി പുതിയ ഓഫ് ബീറ്റ് പടം ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇത് തന്നെയാണ് പാലേരി മാണിക്യത്തിനും സംഭവിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ വേറെ റിലീസൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റേതായ രീതിയിലുള്ള മാറ്റങ്ങൾ വരും. ഒരു മാസ് മസാല പടം ഇറങ്ങുമ്പം അതിൻ്റേതായ രീതിയിലുള്ള ആൾക്കാർ വരും. അതിൻ്റെ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.